നമസ്കാരം. ജൂൺ 8 അന്താരാഷ്ട്ര സമുദ്ര ദിനം അല്ലെങ്കിൽ ലോക സമുദ്ര ദിനം എന്ന പേരിൽ ആചരിക്കപ്പെടുന്ന ഒരു ദിനം. സമുദ്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും വരുന്ന തലമുറയ്ക്ക് സമുദ്രം എത്രത്തോളം അത്യന്താപേക്ഷിതമാണ് എന്നുമാണ് ഈ സമുദ്ര ദിനം ആചരിക്കുന്നതിലൂടെ ലോകം ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്ന് ലോകത്തുള്ള ജലസമ്പത്തിൻ്റെ 97% സംഭരിക്കപ്പെട്ടിരിക്കുന്നത് സമുദ്രങ്ങളിലാണ്. പഞ്ചമഹാസമുദ്രങ്ങൾ എന്ന് നമ്മൾ പറയുന്നു. ഈ പഞ്ചമഹാസമുദ്രങ്ങളും അനുദിനം മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സമുദ്രങ്ങളുടെ മലിനീകരണം തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി, സമുദ്രത്തിന് വേണ്ടി ശബ്ദമുയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി, പരിസ്ഥിതി സൗഹാർദ്ദപരമായ പ്രവർത്തനങ്ങൾ സമുദ്രങ്ങളും അർഹിക്കുന്നു എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു പരിസ്ഥിതി കമ്മീഷൻ റിപ്പോർട്ട് വയ്ക്കുകയാണ് ഉണ്ടായത്. 1987 ഇത്തരത്തിലൊരു റിപ്പോർട്ട് മുന്നോട്ട് വെച്ച ആ കമ്മീഷനാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്, അതല്ലെങ്കിൽ പരിസ്ഥിതി കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ആഗോളതലത്തിൽ സമുദ്രങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മലിനീകരണത്തെ ചെറുക്കുകയും പാരിസ്ഥിതികമായി സമുദ്രങ്ങളുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടി ലോകം മുൻകൈയ്യെടുക്കണം, അതിനുവേണ്ടി ലോകരാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ മുൻകൈയ്യെടുക്കണം എന്ന ഒരു തീരുമാനവും ധാരണയും എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന ഒരു സജഷനാണ് 1987 ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭൗമ ഉച്ചകോടി നടത്തപ്പെടുകയാണുണ്ടായത്. 1992 റിയോ ഡി ജനീറോ, ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഭൗമ ഉച്ചകോടി നടത്തപ്പെട്ടത്. ഈ ഭൗമ ഉച്ചകോടിയാണ് സമുദ്രദിനം എന്ന ആശയം ആദ്യമായി അംഗീകരിക്കുന്നത്. സമുദ്രത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, സമുദ്രത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, സമുദ്രത്തിൻ്റെ മലിനീകരണം കുറച്ചുകൊണ്ട് ഭാവി തലമുറയ്ക്ക് സമുദ്രം പ്രയോജനപ്പെടുന്ന രീതിയിൽ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നിങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സമുദ്രദിനം എന്ന പേരിൽ ഒരു ആശയം ആദ്യമായിട്ട് 92 അവതരിപ്പിക്കപ്പെട്ടത്. ഇതിനുശേഷം 2008 ആദ്യമായിട്ട് സമുദ്രദിനം ആചരിക്കപ്പെട്ടത്. 2008 ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ സമുദ്രങ്ങൾ നമ്മുടെ ഉത്തരവാദിത്വം, ഓഷ്യൻസ് ഔർ റെസ്പോൺസിബിലിറ്റി എന്ന പേരിലായിരുന്നു ആദ്യമായിട്ട് സമുദ്രദിനം സമുചിതമായിട്ട് ആചരിക്കപ്പെട്ടത്. ഇന്ന് 2022 സമുദ്രങ്ങൾക്ക് വേണ്ടി നമ്മൾ സമുദ്രദിനം ആചരിക്കുന്നുണ്ട്. പുനരുജ്ജീവനം, കൂട്ടായ പരിശ്രമം എന്ന രീതിയിലാണ് നമ്മൾ ഇത്തവണ എടുത്തിരിക്കുന്നത് അല്ലേ. സമുദ്രങ്ങളുടെ പുനരുജ്ജീവനത്തിന് കൂട്ടായ പരിശ്രമം ആവശ്യമാണ് എന്നാണ് പറയുന്നത്. അതൊരു വെറും വാക്ക് അല്ല. കാരണം സമുദ്രങ്ങളിൽ നിന്ന് പല രീതികളിൽ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാർഷികപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമിയിൽ വ്യാപകമായിട്ട് കീടനാശിനികൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ട്, രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായിട്ട്, ഇത്തരത്തിലുള്ള രാസവളങ്ങളും കീടനാശിനികളും നദികളിലൂടെയും മറ്റ് ജലസ്രോതസ്സുകളിലൂടെയും സമുദ്രങ്ങളിൽ എത്തിച്ചേരുകയും സമുദ്രങ്ങളുടെ അടിത്തട്ടിലേക്ക് ഇത് കലരുകയും സമുദ്രങ്ങളുടെ അടിത്തട്ടിൽ ചില പ്രത്യേക സസ്യങ്ങൾ, ആൽഗകൾ പോലെയുള്ള ആൽഗ ബ്ലൂമിംഗ് എന്ന് പറയുന്ന ആ പ്രതിഭാസത്തിന് കാരണമാവുകയും, ഇത്തരത്തിൽ ആൽഗ ബ്ലൂമിംഗ് ഉണ്ടായിക്കഴിയുമ്പോൾ അവിടെയുള്ള നൈസർഗികമായ ജൈവസമ്പത്തായിട്ടുള്ള പവിഴപ്പുറ്റുകൾക്ക് നാശം സംഭവിക്കുകയും, തന്മൂലം പവിഴപ്പുറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി സമുദ്ര ജീവികളുടെ നാശത്തിനും സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്കും അത് ദോഷം വരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതേപോലെ മനുഷ്യൻ്റെ വ്യാവസായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഫാക്ടറികളിൽ നിന്നും വ്യാപകമായിട്ട് പുറന്തള്ളപ്പെടുന്ന ആസിഡുകളും മറ്റ് കെമിക്കലുകളുമെല്ലാം ജലത്തിൽ കലർന്ന് അത് നദികളിലൂടെ ഒഴുകി സമുദ്രങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത്. തന്മൂലം ആസിഡുകളും കെമിക്കലുകളുമായി എത്തിച്ചേരുന്ന ഈ ജലം സമുദ്രത്തിൻ്റെ താപനില വർദ്ധിപ്പിക്കുന്നുണ്ട്. സമുദ്രത്തിൻ്റെ താപനില വർദ്ധിപ്പിക്കുന്നതോടൊപ്പം സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, നിശ്ചിത താപനിലയുണ്ടെങ്കിൽ മാത്രമേ സമുദ്രത്തിൽ ജീവിക്കുവാൻ ചില ജീവജാലങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ആ ജീവജാലങ്ങളുടെ വംശനാശത്തിന് ഈ പറയുന്ന വ്യാവസായിക മാലിന്യങ്ങൾ കാരണമാകുന്നുണ്ട്. അതുപോലെ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ സമുദ്രം ആഗിരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സമുദ്രത്തിന് വലിയ തോതിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത് സമുദ്രത്തിൽ ഒരുപാട് നാശത്തിന് കാരണമാകുന്നു. വിഘടിക്കാത്തവയാണ് പ്ലാസ്റ്റിക്കുകൾ. എന്നാൽ കാലാന്തരത്തിൽ ചെറിയ രീതിയിലുള്ള വിഘടനം ഈ പറയുന്ന പ്ലാസ്റ്റിക്കുകൾക്ക് സമുദ്രത്തിൽ വച്ച് സംഭവിക്കുമ്പോൾ സമുദ്ര ജലത്തിൻ്റെ പ്രകൃതത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല
കപ്പലുകളിൽ നിന്നും വ്യാപകമായിട്ട് എണ്ണച്ചോർച്ചയുണ്ടാവുന്നുണ്ട്. കപ്പലുകളിൽ നിന്നും എണ്ണച്ചോർച്ചയുണ്ടാകുമ്പോൾ അത് സമുദ്ര ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുകയും തന്മൂലം സൂര്യപ്രകാശവും ഓക്സിജനുമൊക്കെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു പരിധിവരെ തടസ്സം നിൽക്കുകയും ആ സമുദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജീവജാലങ്ങളുടെ നാശത്തിന് തന്നെ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മാനുഷികമായിട്ടുള്ള മലിനീകരണവും അതേപോലെ പാരിസ്ഥിതികമായിട്ടുള്ള മലിനീകരണങ്ങളും ധാരാളം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ സമുദ്രങ്ങൾ. ഈ സമുദ്രങ്ങളെ ഇതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് വരുന്ന തലമുറയ്ക്ക് കൂടി സമുദ്രങ്ങളുടെ ആ ഒരു സാന്നിധ്യം പ്രദാനം ചെയ്യുകയെന്ന് ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ സമുദ്രദിനം ആചരിച്ചു കൊണ്ടിരിക്കുന്നത്. 2008 മുതൽ എല്ലാ വർഷവും ജൂൺ മാസം 8 തീയതിയാണ് സമുദ്ര ദിനമായിട്ട് ആചരിക്കുന്നത്. സമുദ്രങ്ങളുടെ സംരക്ഷണം കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് സാധ്യമാകേണ്ടത് എന്നതിനാൽ നമുക്കും ഈ ഒരു യജ്ഞത്തിൽ പങ്കാളികളാകാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.